ഈ സമയത്ത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കിച്ചൺ ടിപ്സ് വീഡിയോ ആണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. വെൽക്കം ബാക്ക് ടു ലൈസാസ് വ്ളോഗ്. നമുക്കെല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഈ സീസണിൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കിച്ചൺ ടിപ്സാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചക്കക്കാലും മാങ്ങക്കാലും ഒക്കെ അല്ലേ, അപ്പം നമുക്കതിനായിട്ട് ഈ വീഡിയോ പ്രയോജനപ്പെടുത്താം. ചക്ക വീട്ടിലുള്ളവർക്കും ചക്ക മുറിക്കുക പറഞ്ഞാൽ ഏറ്റവും മടിയുള്ള കാര്യം ചക്കയുടെ മുളഞ്ഞ് കഴിയുമ്പോഴാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് എളുപ്പത്തിൽ നമുക്ക് വേർപെടുത്തി കളയുക എന്നുള്ളതാണ് നമ്മളിപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പം മണ്ണെണ്ണ ഉപയോഗിച്ചിട്ടല്ലേ സാധാരണ നമ്മളൊക്കെ ചക്കയുടെ മുളഞ്ഞ് കളയാറ്. അപ്പം മണ്ണെണ്ണ ഇല്ലാതെ എങ്ങനെയാണ് ചക്കയുടെ മുളഞ്ഞ് കളയുക എന്നുള്ളതാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല മുളഞ്ഞുള്ളൊരു ചക്കയാണ് ഇപ്പം ഞാൻ ഇതിനായിട്ട് മുറിച്ചിട്ട് നിങ്ങൾക്ക് കാട്ടിത്തരുന്നത്. ആദ്യം ഞാൻ സൺഫ്ലവർ ഓയിൽ വെച്ചിട്ടാണ് ഉപ്പും കൂടെ ഇട്ടിട്ടാണ് ഇതൊന്ന് കളഞ്ഞ് നോക്കിയത്. അപ്പോൾ ഇതാ പെട്ടെന്നൊന്നും പോണില്ല. നമ്മളിതാ വേറൊരു കത്തി കൊണ്ടാണ് ഞാൻ ഒരതിയിട്ട് കളഞ്ഞ് നോക്കുന്നത്, അല്ലാതെ ഇത് പോണില്ല. അപ്പോൾ ഓയിലാവുമ്പോൾ അതിങ്ങനെ വെഴിക്കും കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് മണ്ണെണ്ണയ്ക്കാളും വേഗത്തിൽ കളയാൻ പറ്റിയതാണ് നമുക്ക് വെളിച്ചെണ്ണ. അപ്പോൾ 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും 1 ടീസ്പൂൺ ഉപ്പും കൂടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് കത്തിയുടെ മീതൊന്നും എവിടെയാണ് ഈ മുളഞ്ഞായിട്ടുള്ളതെങ്കിൽ അത് നമുക്ക് കളയാൻ പറ്റും. അപ്പം ഞാനിതാ 1 ടീസ്പൂണ് ഉപ്പെടുത്തിട്ടുണ്ട്. അതേപോലെ 1 ടീസ്പൂണ് വെളിച്ചെണ്ണയും കൂടി കത്തിയുടെ മീതെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഒരതി കൊടുത്താൽ മതി. കത്തിയാണ്, കൈ മുറിയുന്നത് ശ്രദ്ധിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ മീതൊന്ന് ഒരതി കൊടുത്താൽ മതി. ഉപ്പിൻ്റെ ആ ഉരം കൊണ്ട് നമുക്കിത് ഒരതി എടുക്കാൻ പറ്റും. വേറെ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ഈ മുളഞ്ഞ് കത്തിമെന്ന് വൃത്തിയായി കിട്ടും. അപ്പോൾ അറിയാത്തവർ എന്തായാലും ഈ ടിപ്സ് ഒന്ന് ഉപയോഗിച്ച് നോക്കണം. ഈ സമയത്ത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ടിപ്സാണിത്. സാധാരണ കത്തിയുടെ മീതെ മുളഞ്ഞതിൻ്റെ വെച്ചാൽ അത് നമ്മൾ അടുപ്പിൻ്റെ മീതൊക്കെ വെച്ചിട്ട് ചൂടാക്കിയിട്ട് പിന്നെ അത് തുടച്ചെടുക്കാറാണ്. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ലേശം ഉപ്പും ലേശം വെളിച്ചെണ്ണ ഉണ്ടായിട്ട് വെച്ചാൽ പെട്ടെന്ന് ഇത് നമുക്ക് കത്തിമെന്ന് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. അതേപോലെ നമ്മളെ നിലത്ത് എവിടെയാണ് മുളഞ്ഞായിട്ടുള്ളതെങ്കിൽ ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. കഴിഞ്ഞ വർഷം ചക്കക്കാലത്ത് ഇതേപോലെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഉപ്പും കൂടി ചെയ്ത് നോക്കിയതാണ്. അന്ന് ശരിയായി. പിന്നെ അന്ന് മുതൽ ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ആ സമയത്ത് ചക്കൊക്കെ കഴിഞ്ഞിരുന്നു. ഇപ്പോൾ തുടക്കമല്ല, അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിനായിട്ട് വെളിച്ചെണ്ണ തന്നെ എടുക്കണം കേട്ടോ. സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ടെച്ചാൽ ശരിയാവണില്ല, അതിങ്ങനെ വെഴിക്കും കൊണ്ടിരിക്കുകയാണ്. വെളിച്ചെണ്ണയും ഉപ്പും കൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് കൈകൊണ്ട് വെച്ചിട്ട് ഒരതി കൊടുത്താൽ മതി. നിങ്ങൾക്ക് കാണാൻ പറ്റും എളുപ്പത്തിൽ തന്നെ നമുക്ക് ഇതുമൊന്ന് മുളഞ്ഞ് പോയി കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കിച്ചൺ ടിപ്സാണ് ഇത്. അറിയാത്തവർ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം. ഞാനും ഇപ്പോൾ എടുത്ത സമയത്താണ്, കഴിഞ്ഞ വർഷമാണ് എനിക്കും ഇത് പരിചയപ്പെട്ടത്. സാധാരണ ചക്ക മുറിച്ചെടുക്കുമ്പോൾ കുറച്ച് ന്യൂസ് പേപ്പറൊക്കെ വിരിച്ചിട്ട് അതിൽ വെച്ചിട്ടാണ് മുറിച്ചെടുക്കാറ്. അപ്പോൾ ഈ വീഡിയോക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സ്ലാബിൻ്റെ മീതെ ചക്ക വെച്ച് മുറിച്ചിട്ട് മുളഞ്ഞ് അവിടെ ആക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ സ്ലാബിൻ്റെ മീതെ ഞാൻ ഇതേപോലെ ഉപ്പും 1 ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് വളരെ ഒരു എളുപ്പമാർഗ്ഗമാണ്. മണ്ണെണ്ണ ഇല്ലെങ്കിലും നമുക്ക് ഇതേ രീതിയിൽ മുളഞ്ഞ് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. വൃത്തിയുടെ കാര്യത്തിൽ ഉപ്പിനെ കഴിച്ചോളൂ, ബാക്കി എല്ലാ സാധനങ്ങളും ഉപ്പ് വെച്ചിട്ട് നമുക്ക് ഒരുപാട് സാധനങ്ങൾ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അതിൽ അത്ഭുതം തന്നെ എന്ന് പറയാം നമുക്ക് ഈ മുളഞ്ഞ് വൃത്തിയാക്കുന്നത്. അപ്പോൾ എന്തായാലും അറിയാത്തവർ ഈ ടിപ്സ് എന്തായാലും ഒന്ന് ഉപയോഗിച്ച് നോക്കണം. നമുക്ക് മണ്ണെണ്ണ ഇല്ലയെന്ന് വിചാരിച്ചിട്ട് മുളഞ്ഞ് വൃത്തിയാക്കാൻ യാതൊരു ബുദ്ധിമുട്ടും വേണ്ട. അപ്പം ഞാൻ ചക്ക മുറിക്കാനെടുത്ത 2 കത്തികളാണ്. ഇത് എത്ര പെട്ടെന്നാണ് ഞാൻ വൃത്തിയാക്കി, ഈ വീഡിയോയിൽ കണ്ട സമയം കൊണ്ട് തന്നെ ഇത് ഞാൻ വൃത്തിയാക്കി എടുത്തു. ഇത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഏതായാലും സൺഫ്ലവർ ഓയിൽ എന്തായാലും എടുക്കരുതിട്ട്, അത് വെഴിക്കും കൊണ്ടിരിക്കും. വെളിച്ചെണ്ണ തന്നെ എടുക്കണം. 1 ടീസ്പൂൺ വെളിച്ചെണ്ണ മതി. 1 ടീസ്പൂൺ ഉപ്പും കൂടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ശരിക്കും പോലെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും 6 മിനിറ്റ് കൊണ്ട് തന്നെയാണ് ഇത് വൃത്തിയാക്കിയത്. അപ്പോൾ അത്ര വലിയൊരു വീഡിയോ ഒന്നും ഇതിന് ആവശ്യമില്ല എന്ന് തോന്നും. അപ്പോൾ ശരിക്കും പോലെ മനസ്സിലാക്കാനും കാണാനും വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇതേപോലെ ചെയ്ത് കാട്ടിത്തന്നത്.
ഇനി സ്ലാബുമ്മ ഞാൻ കുറച്ച് മുളഞ്ഞൊക്കെ വെച്ച് തേച്ച് കൊടുക്കുന്നുണ്ട്. കൂടുതലാക്കിയിട്ടാണ് ഞാനിത് കളഞ്ഞെടുക്കുന്നത്. അപ്പോൾ അതും കൂടെ നമുക്ക് കാണാം. സ്ലാബിൻ്റെ മീതെ ഞാൻ ഫസ്റ്റ് ഒഴിച്ചു കൊടുത്തത് ഇതേപോലെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചപ്പോൾ സ്ലാബുമെന്ന് കത്തിയുടെ മീതത്തേക്കാളും കുറച്ച് വ്യത്യസ്തത്തിൽ മാറി കിട്ടി. എന്നാലും നമുക്ക് വെളിച്ചെണ്ണ തന്നെയാണ് ഏറ്റവും സൂപ്പറായിട്ട് വൃത്തിയാക്കാൻ പറ്റുന്നത്. മണ്ണെണ്ണ ഇല്ലെങ്കിലും നമുക്ക് വെളിച്ചെണ്ണയും ഉപ്പും വെച്ചിട്ട് ചക്കട മുളഞ്ഞ് വൃത്തിയാക്കി എടുക്കാമെന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നമ്മൾ ഇതുവരെ മണ്ണെണ്ണ വെച്ചിട്ടായിരുന്നല്ലോ ചക്കട മുളഞ്ഞൊക്കെ വൃത്തിയാക്കിയിരുന്നത്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള നല്ല വീഡിയോകളുമായി വരാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you.